മാന്യ സദസ്സിന് വന്ദനം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. ഈ ശിശുദിനത്തിൽ ഞാനൊരു നെഹ്റുവിന്റെ കഥ പറയാം. ഒരു ദിവസം വൈകുന്നേരം നെഹ്റു യോഗാ സ്ഥലത്തേക്ക് പോകുമ്പോൾ നെഹ്റുവിന്റെ കാർ ഒരു പശുവിന്റെ മേൽ തട്ടി. അദ്ദേഹം തന്നെയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. എത്ര തിരക്കുണ്ടായിട്ടും കൂട്ടാക്കിയില്ല. കാർ നിർത്തി നെഹ്റു കാറിൽ നിന്നിറങ്ങി. ഭാഗ്യവശാൽ അതിന് കാര്യമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല. ശരീരത്തിൽ ചില പോറൽ ഏറ്റിട്ടുണ്ട്. ഞൊടിയിട കൊണ്ട് നാട്ടുകാർ ഓടിക്കൂടി. നെഹ്റുവിനെ കണ്ടതോടെ അത്ഭുതത്തോടെ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. നെഹ്റു കാര്യം പറഞ്ഞു, സാരമില്ല, വിഷമിക്കേണ്ട, അങ്ങ് യോഗസ്ഥലത്തേക്ക് പോയിക്കോളൂ, പശുവിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഇതിനിടയിൽ പശുവിന്റെ ഉടമസ്ഥന്റെ പേരും വിലാസവും നെഹ്റു കുറിച്ചെടുത്തു. എന്നിട്ട് കാറിൽ കയറി യാത്ര തുടർന്നു. പിറ്റേന്ന് രാവിലെ നെഹ്റു വേലക്കാരനെ വിളിച്ചു. ഇതാ, ഈ പണം ആ പശുവിന്റെ ഉടമസ്ഥന് എത്തിച്ചു കൊടുക്കണം, ചികിത്സാ ചിലവിനാണ്. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ജവഹർലാൽ നെഹ്റു കാരുണ്യത്തിന്റെയും ദയയുടെയും പ്രതീകമാണെന്നാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.